ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കൂർക്ക വെച്ചിട്ടുള്ള ഒരു മസാല കറിയുടെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ ഇതിനു മുമ്പ് ഞാൻ കൂർക്ക വെച്ചിട്ടൊരു ഷേക്ക് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ വീഡിയോ കണ്ടിട്ടില്ലാത്തവർക്ക് വേണ്ടിയിട്ട് അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. അപ്പോൾ കൂർക്ക വെച്ചിട്ട് എല്ലാവരും ഒരുവിധം മസാലക്കറികളൊക്കെ ഉണ്ടാക്കുന്നതാണ്. ഞാൻ എൻ്റെ രീതിയിലുള്ള ഒരു റെസിപ്പിയാണ് ഇവിടെ ഷെയർ ചെയ്യുന്നത്. ഇപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് ഇന്നത്തെ റെസിപ്പിയിലേക്ക് കിടക്കാം. അപ്പോൾ ഞാൻ ഈ കറി ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് കുക്കറാണ് എടുത്തിട്ടുള്ളത്. കുക്കറിലേക്ക് 2 സ്പൂണോളം വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ആ വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നപ്പോൾ അതിലേക്ക് 1 സ്പൂണോളം ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ 1 സ്പൂണോളം പച്ചമുളകും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏകദേശം 3 പച്ചമുളകാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് 1.5 സ്പൂണോളം ചെറിയുള്ളി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കുക. അപ്പോൾ ചെറിയുള്ളി ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട് മസാലക്കറിക്ക്. അതുകൊണ്ടാണ് ചെറിയുള്ളിയും കൂടി ചേർത്ത് കൊടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു മീഡിയം സൈസുള്ള സവാള ചെറുതായി കട്ട് ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുക. ഇനി നന്നായിട്ട് ഇതൊന്ന് വഴറ്റിയെടുക്കുക. അങ്ങനെ ഒരുപാട് ബ്രൗൺ കളറാവണമെന്നില്ല, ജസ്റ്റ് ഒന്ന് ട്രാൻസ്പെറൻ്റ് ആയാൽ മാത്രം മതി. അപ്പോൾ ഞാൻ ജസ്റ്റ് ഇതിലേക്ക് ഒരു കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് പെട്ടെന്ന് വഴണ്ടി കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഇവിടെ സവാള ഏകദേശം നന്നായിട്ട് വഴണ്ടി കിട്ടിയിട്ടുണ്ട്. ഈ ഒരു പരിവം മതിയാവും നമുക്ക്. ഇനി നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനിവിടെ ഒരു തക്കാളി, ഒരു മീഡിയം സൈസുള്ള തക്കാളി ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അരിഞ്ഞത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ തക്കാളിയിലേക്ക് ഞാൻ കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു പെട്ടെന്ന് വഴണ്ടി കിട്ടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതും കൂടിയിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഒരുപാട് നേരം വഴറ്റി തക്കാളി ഉടഞ്ഞൊന്നും പോകുന്ന ആ ഒരു പരിവ് ആവണമെന്നില്ല. ജസ്റ്റ് നമ്മളിപ്പോൾ സവാള വഴറ്റിയ പോലെ അതൊന്ന് ജസ്റ്റ് വഴറ്റിയെടുത്താൽ മാത്രം മതിയാവും. അപ്പോൾ സവാളയും തക്കാളിയും ഏകദേശം നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ സമയത്ത് ഇതിലേക്ക് തേങ്ങാക്കൊത്തും കൂടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ തേങ്ങാക്കൊത്ത് മസാലക്കറിയിൽ കടിക്കാനായിട്ടൊരു പ്രത്യേക ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ ആ ഒരു ഇഷ്ടമുണ്ടെന്നുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്യാം. അപ്പോൾ ഞാനിവിടെ ഏകദേശം 1/4 കപ്പോളമാണ് തേങ്ങാക്കൊത്ത് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുന്നുണ്ട്. ഇപ്പോൾ ഏകദേശം നന്നായിട്ട് വഴണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിതിലേക്ക് 1/2 സ്പൂണോളം മഞ്ഞൾപ്പൊടിയും അതുപോലെ തന്നെ 2 സ്പൂണോളം മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എരിവ് കുറവാണെന്നുണ്ടെങ്കിൽ 1 സ്പൂണോ 1/2 സ്പൂണോ ഒക്കെ മുളക് പൊടി ചേർത്താൽ മതിയാവും. ഇവിടെ പൊതുവേ എരിവ് കുറച്ച് കൂടുതലാണ്, അതുകൊണ്ടാണ് ഞാനിവിടെ 2 സ്പൂണോളം മുളക് പൊടി ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അതിൻ്റെ ഒരു പച്ചക്കുത്തൊക്കെ പോകുന്ന വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ കുറച്ചും കൂടി വെളിച്ചെണ്ണയുടെ ആവശ്യമുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് വെളിച്ചെണ്ണയും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ മസാലയൊക്കെ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയത്താണ് ഞാൻ ഇതിലേക്ക് കൂർക്ക ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ കൂർക്ക ഞാൻ നേരത്തെ കഴുകി വൃത്തിയാക്കി എടുത്തു വെച്ചതാണ്, അത് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ഈ മുളക് പൊടിയിൽ മൂത്ത മസാലയിലിട്ട് നന്നായിട്ട് ഇതൊന്ന് വരട്ടിയെടുക്കുക. അപ്പോൾ കൂർക്കയിലേക്ക് വേഗം എരിവൊക്കെ പിടിക്കാനായിട്ട് നല്ലതാണ്. ഇനി നമ്മളൊരു ഗ്രേവി ടൈപ്പായിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിലേക്ക് 1/2 കപ്പ് വെള്ളമാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. സാധാരണ രീതിയിൽ കൂർക്ക വേവിക്കാൻ ഇത്രയും വെള്ളത്തിൻ്റെ ആവശ്യമില്ല. പക്ഷേ നമ്മളിതിപ്പോൾ ചപ്പാത്തിക്ക് അല്ലെങ്കിൽ ചോറിനൊക്കെ പറ്റാവുന്ന രീതിയിലുള്ളൊരു മസാലക്കറിയാണ് ഇവിടെ തയ്യാറാക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും വെള്ളം ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമ്മൾ നേരത്തെ സവാളയിലും തക്കാളിയിലൊക്കെ ഉപ്പ് ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോരാത്ത ഉപ്പ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ കൂർക്കയിലേക്കുള്ള ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഒന്ന് ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് അടച്ചു വെച്ച് 3 വിസിലാവുന്ന വരെ ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ ഞാനിതിവിടെ 3 വിസിലാവാനായിട്ട് ഇവിടെ വെച്ചേക്കാണ്. ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള അരപ്പ് തയ്യാറാക്കണം. അരപ്പ് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഞാനിവിടെ 1/2 കപ്പ് നാളികേരമാണ് എടുത്തിട്ടുള്ളത്. നാളികേരം നന്നായിട്ടൊന്ന് വറുത്തെടുക്കണം. അപ്പോൾ നാളികേരം എടുക്കുന്നതിന് മുമ്പ് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കേണ്ടതായിരുന്നു, ഞാൻ മറന്നുപോയതാണ്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നാളികേരം വറുത്ത് കിട്ടും. അപ്പോൾ ഇപ്പോൾ ഏകദേശം 1 ബ്രൗൺ കളറായി വരുന്നുണ്ട്. ഇതിൽ കുറച്ചും കൂടി ഒന്നൊരു ബ്രൗൺ കളറായി വരുമ്പോൾ നമുക്കിതിലേക്ക് അടുത്ത മസാലകളൊക്കെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ നേരത്തെ മഞ്ഞൾപ്പൊടി മുളക് പൊടി മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഇനി നമുക്കിതിലേക്ക് 2 സ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ മല്ലിയുടെ കുത്തൽ അധികം ഇഷ്ടമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ 1 സ്പൂണൊക്കെ ചേർത്ത് കൊടുത്താൽ മതിയാവും. പിന്നെ ഇതിലേക്ക് 1/2 സ്പൂണോളം ഗരം മസാലയും കൂടിയും ചേർത്ത് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ ഞാനിതിപ്പോൾ ലോ ഫ്ലെയിമിലാണ് ഇട്ടിരിക്കുന്നത്. നമ്മൾ പൊടികളൊക്കെ ഇടുമ്പോൾ ലോ ഫ്ലെയിമിലിട്ട് തന്നെ ചെയ്യുക. അപ്പോൾ ഞാൻ കുറച്ച് 2 മിനിറ്റോളം ലോ ഫ്ലെയിമിലിട്ടതിന് ശേഷം പിന്നെ
പാനിലെ ചൂടുകൊണ്ട് തന്നെയാണ് പൊടികളൊന്ന് ചൂടാക്കുന്നേ ഉള്ളൂ. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ തേങ്ങയൊന്ന് തണുത്ത് വരുമ്പോൾ ഒരു മിക്സിയുടെ ജാറിലിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് നല്ല പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കണം. ഞാൻ അരപ്പ് നല്ല പേസ്റ്റ് രൂപത്തിൽ തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കൂർക്ക വെന്തോന്നുള്ളതൊന്ന് നോക്കാം. അപ്പോൾ കൂർക്കയുടെ വിസിലൊക്കെ പോയിട്ടുണ്ട്, മൂന്ന് വിസിലൊക്കെ പോയി, അതിൻ്റെ പ്രഷറൊക്കെ പോയപ്പോൾ ഞാൻ തുറന്ന് നോക്കിയപ്പോൾ കൂർക്ക നന്നായിട്ട് വെന്തിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ ഇപ്പോൾ തന്നെ നല്ലൊരു ഗ്രേവിയോടുകൂടിയുള്ള കറിയാണ് ഇത്. ഇനി നമുക്കിതിലേക്ക് അരപ്പും കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഈ നേര സമയത്ത് ഉപ്പൊക്കെ കറക്റ്റ് അല്ലേ എന്നുള്ളത് നോക്കുക. അതിനുശേഷം നമുക്ക് അരപ്പും കൂടിയും ചേർത്ത് കൊടുക്കുക. അപ്പോൾ അരപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ വീണ്ടും ഇതിലേക്ക് ഒരുപാട് വെള്ളം കൂടിയും ചേർത്ത് കൊടുക്കണ്ട, അരപ്പിലേക്ക് കുറച്ച് വെള്ളം കൂടിയും ചേർത്താൽ മതിയാവും. കാരണം അത്യാവശ്യം നല്ലൊരു ഗ്രേവിയുള്ളൊരു കറിയാണിത്. അപ്പോൾ ഇനി ഒരുപാട് വെള്ളം ചേർത്ത് ആ ചാറിൻ്റെ എന്താ പറയുക ഒരു തിക്നെസ് ഇല്ലാതെ ആക്കണ്ട, നമുക്ക് കുറച്ച് വെള്ളം ചേർത്ത് കൊടുത്താൽ മതിയാവും. അപ്പോൾ ഞാൻ അരപ്പൊക്കെ ഒഴിച്ച് നന്നായിട്ടതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് ഒന്ന് വറ്റി കുറുതായി വരണം. അപ്പോൾ അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. അപ്പം മസാലക്കറിയിലെ അരപ്പൊക്കെ തിളച്ച് അതുപോലെ തന്നെ എണ്ണയൊക്കെ തെളിഞ്ഞ് നല്ല കുറുതായി വന്നിട്ടുണ്ട്. നല്ലൊരു സ്മെല്ലാണ് കേട്ടോ ഈ കറിക്ക്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. ഇപ്പോൾ കൂർക്കയുടെ സീസണും കൂടിയല്ല, കിട്ടാനും നമുക്ക് ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പോൾ ഉപ്പൊക്കെ കറക്റ്റ് അല്ലേ എന്ന് നോക്കുക. ഇനി നമുക്കിതിലേക്കൊന്ന് താളിച്ചൊഴിക്കണം. അപ്പോൾ ഞാൻ ഉള്ളിയാണ് താളിച്ചൊഴിക്കുന്നത്. ഒരു ചെറിയ പാൻ വെച്ചിട്ടുണ്ട്, അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് നാല് ചെറിയ ഉള്ളിയും കൂടി ചെറുതായി കട്ട് ചെയ്തും കൂടി ഇട്ട് അതിലേക്ക് അത് മൂത്ത് വന്നപ്പോൾ അതിലേക്ക് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നമ്മുടെ കറിയിലേക്കും കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മുടെ താളിക്കലും കഴിഞ്ഞിട്ടുണ്ട്. നല്ല അടിപൊളി കറിയാണ്. നിങ്ങൾക്ക് ചപ്പാത്തിക്കൊപ്പം ആയാലും ചോറിൻ്റെ ഒപ്പം ആയാലും ഒരു ഇഷ്ടപ്പെടും. എന്തായാലും തീർച്ചയായിട്ടും ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് കമൻ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. താങ്ക് യു ഫോർ വാച്ചിങ്.